അയാള് പഠിച്ച കള്ളം തന്നെയാ. അശ്വനെ നമ്മൾ സൂക്ഷിക്കണം. ഇനി ഈ വാർത്ത കണ്ട യഥാർത്ഥ കിഡ്നാപ്പർ ചന്ദ്രൻ എങ്ങനെ പുറത്തു വരുമെന്ന് എന്റെ പേടി. അയാളെ തടയാന്ന് വെച്ചാൽ തന്നെ ഏത് മാളത്തിലാണെന്ന് ആർക്കറിയാം. ചന്ദ്രൻ തട്ടിക്കൊണ്ടു പോയതായി സ്ഥിരീകരിച്ചു. 10 കോടി മോചനദ്രവ്യം ആവശ്യപ്പെട്ടതായി ഭർത്താവ് അറിയിച്ചു. പോലീസ് ഊർജിതമായ അന്വേഷണം ആരംഭിച്ചു. ഈ വർഷത്തെ ഐഡിയൽ കപ്പിളായി തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് ഈ ദമ്പതികൾ. കോടീശ്വരന്മാരുടെ ബന്ധുക്കളെ തട്ടിക്കൊണ്ടുപോയി വിലപേശുന്ന ഇയാൾ കൊടും കുറ്റവാളികളുടെ പട്ടികയിൽപ്പെട്ടയാളാണ്. കിഡ്നാപ്പ് ചെയ്യപ്പെട്ടവരിൽ 12 പേരെ പണം ലഭിച്ചതിനു ശേഷവും ഇയാൾ കൊലപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ കൂടുതലും സ്ത്രീകളാണ്. മധുരയിൽ നിന്നും തെരുവുകുണ്ടയായി വളർന്ന കിഡ്നാപ്പർ ചന്ദ്രന്റെ ജീവിതകഥ ചലച്ചിത്രമാക്കാൻ ഒരു സൂപ്പർ താരം ചന്ദ്രനിൽ നിന്നും ഈയിടെ കരാർ വാങ്ങിയിരുന്നു. ചന്ദ്രന്റെ ജയിൽച്ചാട്ടവും തന്റെ സിനിമയും തമ്മിൽ ബന്ധമില്ലെന്ന് പ്രമുഖ താരം പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ജയിൽച്ചാട്ടത്തിന് ചില ഉദ്യോഗസ്ഥർ കൂട്ടുനിന്നതായി ആരോപണം ഉയർന്നിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരത്തോടെയാണ് വിവരം പുറം ലോകം അറിയുന്നത്. ചന്ദ്രന്റെ ജയിൽച്ചാട്ടത്തെ ആസ്പദമാക്കിയുള്ള പ്രത്യേക ചർച്ച ഇന്ന് രാത്രി 10 മണിക്ക്. ഈ ചർച്ചയിൽ മുൻകാല തസ്കരന്മാർ പങ്കെടുക്കുന്നു.